നല്ല രസമുണ്ട് കേട്ടോ. സ്ലൈം ഇങ്ങനൊക്കെ പീച്ചാൻ പറ്റും. ചിങ് ചിങ് ഇങ്ങനെ കുറിലേക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സാധനം രാത്രിയാണ്. പൊളി സാധനം. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മള് പ്രസന്റ് കളക്ട്. ഇന്ന് നമ്മൾ ഒരു നിങ്ങൾക്ക് കൊച്ചു കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട സാധനമാവും ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. സ്ലൈമാണ്. അതാണ് സ്ലൈമാണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ അതിലേക്ക് കടക്കാം. നമ്മൾ സ്ലൈം എപ്പോഴും ഇവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പൊന്നൂസ് വാങ്ങിയ സ്ലൈമാണ്. അതന്നെ പൊന്നൂസാട്ടം കുറച്ച് എനിക്ക് മനസ്സിലായി. 20 റുപ്യാണ് തന്നെ നിങ്ങൾ വാങ്ങിക്കാം. ബ്ലാക്ക് ആണത്. ഇങ്ങനെ കാക്കാൻ പറ്റും. അയ്യോ അടിപൊളി. അത് വീഴുവോ? കൈസ് വീഴുവോ? ഇങ്ങനെയൊക്കെ അങ്ങനെ പിടി. അയ്യോ സോറി. എന്തിനാ അങ്ങനെ ഓടിക്കാൻ? ഇങ്ങനെ ആക്കിയാൽ മതി, വലുതാവും. ഗൈസ് നമ്മൾ ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി, വലുതാവും. ഓ എത്ര വലുതായി! നീക്കണ്ടോ? പൊട്ടൂല. ഇത് ഞാൻ നോക്ക്, നിങ്ങക്ക് അറിയില്ല. ഇതാ നമ്മളിപ്പോ താഴ്ത്തിടാൻ പോകുന്ന വീഡിയോ താഴ്ത്തിട്ടു. നമ്മളിപ്പോ നോക്ക്, ഈ താഴ്ത്ത ഒന്നും ആവൂല കേട്ടോ ഗൈസ്. അത് ഞാൻ വീണപ്പോ ഒരു മിക്സ് ആയില്ല. മിക്സ് ആക്ക്. നമ്മളെ ക്യാമറക്കാരൻ മിക്സ് ആക്കുകയാണ്. എല്ലാരും ഫോട്ടോ അങ്ങനെ കണ്ട. ഇനി വേറൊരു സംഭവം കളിച്ചല്ലേ? കണ്ടോ, വേറൊരു സംഭവം കഴിച്ചാ ഞാനിടാം. പുളി എന്റെ കയ്യിലുണ്ടല്ലോ. എന്താണ് സംഭവം? ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് അമർത്താൻ പറ്റും കേട്ടോ. പുള്ളി നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ സെറ്റ് വെക്കാം. ഒരു കളിയല്ല, ഒരു സാധനം നമുക്ക് ഗൈസ്. ഇനി നമ്മള് ഇങ്ങനെ ഒന്ന് പിടിക്കുക. അപ്പൊ ഇങ്ങനെ വെള്ളം പോലെ ഇങ്ങനെ ഇട്ടു. എന്നിട്ട് നമ്മള് ഓക്കെ ഇങ്ങനെ കയ്യിൽ നമ്മൾ കുറച്ചേരം ഇങ്ങനെ വെക്കുക. അപ്പൊ ഇങ്ങനെ വലുതായി വരും. അപ്പൊ നമ്മൾ ഇങ്ങോട്ടുണ്ട് വലുതായി വന്നില്ലേ? കുറച്ചു നേരം ഇങ്ങനെ ഇങ്ങനെ കുറച്ചു നേരം. പിന്നെന്താ പറയാ ചേട്ടാ? വെനം. ഓ വെനം. പൊളി സാധനം.